രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. കൃഷ്ണ രാഘവൻ ടെമ്പിളിന്റെ ഹരേ പേരിലുള്ള കൃഷ്ണ ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും ഹരേ സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഓം ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവം ശ്രീരൂപം സാഗ്രജാതം സഗണരികുനാഥാകിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരോഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമി വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യധാരിണേ നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ എന്താണ് പറഞ്ഞിരുന്നത്? ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ചു കഴിഞ്ഞ് വനവാസത്തിനുള്ള പുറപ്പാടാണ് അല്ലെ? അതെ. അപ്പൊ ഇനി എന്താണ് പറയുന്നത്? അപ്പൊ എന്താണ് ആ രാജാവ് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾക്ക് ഇനി അടുത്ത ശ്ലോകത്തിൽ നമ്മളോട് പറയാൻ പോകുന്നത് കേട്ടോ. ഒരു സെക്കൻഡ്. ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഈ ഭൗതിക ലോകത്തിൽ പോലും ഭഗവാന്റെ സേവകനായിട്ട് പ്രവർത്തിക്കാൻ പറ്റും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താണ് നമ്മൾ പറഞ്ഞത്? നമ്മൾ ഭൗതിക ശരീരം മുഴുവൻ എന്താ ചെയ്തത്? യുധിഷ്ഠിര മഹാരാജാവ് എന്താ ചെയ്തു? ഭൗതിക ശരീരത്തിന് എന്താക്കുക ചെയ്തത്? പഞ്ചഭൂതങ്ങളിലേക്ക് ലയിപ്പിച്ചു. എന്താണ് ചെയ്തത്? പഞ്ചഭൂതങ്ങളിലേക്ക് ലയിപ്പിച്ചു. പഞ്ചഭൂതങ്ങളായിട്ട് തിരിച്ചു അല്ലെ? അതിന് ഘടകങ്ങളാക്കി മാറ്റി എന്നുള്ളതാണ്. ആദ്യം ത്രിഗുണങ്ങളില് ലയിപ്പിച്ച് ത്രിഗുണങ്ങളെ ശരീരത്തിൽ കൊണ്ടുവന്ന് ആ ശരീരത്തിനെ പഞ്ചഭൂതങ്ങളാക്കി മാറ്റി അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ പഞ്ചഭൂതങ്ങളാക്കി മാറ്റിയിട്ട് ആത്മാവിന്റെ സ്വരൂപത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ അതേ ഗുണങ്ങളാണ് ഉള്ളത് അല്ലെ? അപ്പൊ ഭൗതിക അസ്തിത്വത്തെ അവസാനിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇതിനെ പറയുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല, ആത്മീയ ലോകത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ കൂടി നമ്മളുടെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ജീവൻ മുക്താവസ്ഥ എന്നുള്ളതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മളോട് പറഞ്ഞത് അല്ലെ? അപ്പൊ എന്ത് വേണം? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയാണ്? ബ്രഹ്മത്തെ പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ബ്രഹ്മത്തെ പോലെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഗുണങ്ങളൊക്കെ ഭഗവാന്റെ ഗുണങ്ങളാണ് നമ്മൾക്കുള്ളത്. അപ്പൊ നമ്മൾക്ക് വന്നിട്ട് ഭൗതിക വാസനകൾ ഏതും ഇല്ല. എല്ലാ ഭൗതിക താല്പര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ആത്മീയത മാത്രമായിട്ടുള്ള ആ ഒരു ഭഗവാന്റെ സ്വരൂപമായിട്ടുള്ള ജീവാംശമായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം കേട്ടോ. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ശ്ലോകം 43. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷീരവാസാ നിരാകാരോ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദർശയന്നാത്മനോരൂപം ജഡോന്മത്ത പിശാചവത്
ജഡോന്മക അനവേക്ഷമാണോ നിരകാത് അനവേക്ഷമാണോ നിരകാത ഗണപതിരോ യഥാ നൻപതിരോ യഥാ ഹരേ കൃഷ്ണ. ക്ഷീരവാസാക ജീർണവസ്ത്രം സ്വീകരിച്ച്, നിരാകാരക ഖരരൂപത്തിലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഉപേക്ഷിച്ച്, വാക് സംസാരം നിർത്തി, മുക്തമൂർധജക മുടിക്കെട്ട് അഴിച്ചു, ദർശയൻ പ്രകടമാക്കാൻ ആരംഭിച്ചു, ആത്മനഃ സ്വയം രൂപം ശാരീരിക ലക്ഷണങ്ങൾ, ജഡ നിഷ്ക്രിയൻ ഉന്മത്ത ജഡ നിഷ്ക്രിയൻ ഉന്മത്ത ഭ്രാന്തൻ പിശാചവത് പരദേശിയെ പോലെ, അനപേക്ഷമാണക കാത്തു നിൽക്കാതെ, നിരകാ സ്ഥിതി ചെയ്തു, അശൃണ്വൻ ഒന്നും ശ്രവിക്കാതെ, ബധിരക ഒരു ബധിരനെ പോലെ, യഥാ എന്ന പോലെ. വിവർത്തനം ശീലപ്രപാദിക്കീതേ. അനന്തരം മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വയം ജീർണവസ്ത്രം ധരിക്കുകയും ഖരരൂപത്തിലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഉപേക്ഷിക്കുകയും സ്വമേധയാ മൗനിയാവുകയും മുടി കെട്ടാതെ അഴിച്ചിടുകയും ചെയ്തു. ഇവയെല്ലാം അദ്ദേഹത്തെ ഒരു പരദേശിയെ പോലെയോ അല്ലെങ്കിൽ യാതൊരു തൊഴിലുമില്ലാത്ത ഭ്രാന്തനെ പോലെയോ കാണപ്പെടാൻ ഇടയാക്കി. അദ്ദേഹം ഒന്നിനും തന്റെ സഹോദരങ്ങളെ ആശ്രയിച്ചില്ല, മാത്രമല്ല ഒരു ഭദ്രനെ പോലെ ഒന്നും ശ്രമിച്ചതുമില്ല. അപ്പൊ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ആദ്യം തന്നെ ജീർണ വസ്ത്രം ധരിച്ചു, അല്ലെ? അതായത് മഹാരാജാവിന്റെ ആ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ച് പഴകിയ ഒരു വസ്ത്രം ധരിച്ചു. ഇനി കരരൂപത്തില ഇനി എന്താണ്? ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉപേക്ഷിച്ചു, കരരൂപത്തിലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഉപേക്ഷിച്ചു. പിന്നെന്താണ്? സ്വമേധയാ മൗനിയാവുകയും ആരോടും സംസാരം ഇല്ലാതായി, ഭഗവാനിൽ മാത്രമാണ് ചിന്ത, അല്ലെ? ഇനി മുടി കെട്ടാതെ അഴിച്ചിടുകയും, ഒരു മുടി കെട്ടുക പോലും ചെയ്യുന്നില്ല എന്നുള്ള ഒരു അവസ്ഥ. അതായത് ശരീരത്തിന് വേണ്ടി ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല എന്നുള്ള ഒരു ലെവലിലാണ് ആരുള്ളത്? യുധിഷ്ഠിര മഹാരാജാവ് ഉള്ളത്. അവയെല്ലാം ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുന്നത്? അദ്ദേഹത്തിനെ കാണുമ്പോ ഒരു ഭ്രാന്തനെ പോലെയാണ് തോന്നുന്നത്, അല്ലെ? മുമ്പെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് 4 സഹോദരങ്ങളുണ്ട്. അവര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്യാൻ റെഡിയായിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരോട് ഒരു കാര്യങ്ങളും അദ്ദേഹം സംസാരിച്ചിരുന്നില്ല, ഏത് കാര്യത്തിനും സഹോദരങ്ങളെ ആശ്രയിച്ചിരുന്നില്ല. മാത്രമല്ല ഒരു ഭദ്രനെ പോലെ അത് മറ്റുള്ളവർ പറയുന്ന ഏത് കാര്യങ്ങളും അദ്ദേഹം ചെവിയിലേക്ക് എടുത്തൂല്ല. കാരണം എല്ലാവരുമായിട്ടുള്ള ബന്ധം ആരുപേക്ഷിച്ചു? യുധിഷ്ഠിര രാജാവ് ഉപേക്ഷിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്രകാരം എല്ലാവിധ ബാഹ്യ വിഷയങ്ങളിൽ നിന്നും സ്വതന്ത്രനായ അദ്ദേഹത്തിന് രാജകീയ ജീവിതവുമായോ കുലമഹിമയുമായോ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അവസ്ഥയില് യുധിഷ്ഠിര മഹാരാജാവിന്റെ അവസ്ഥ എന്താണ്? ഹരേ കൃഷ്ണ, എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണം കേട്ടോ. രാജകീയ ജീവിതമായിട്ടോ കുലമഹിമയുമായിട്ടോ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അതിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് എപ്പോഴോ പോയി. ഞാൻ രാജ്യം ഭരിച്ചിരുന്ന ഒരാളാണ് എന്ന ചിന്ത പോലും ആർക്ക് വരുന്നില്ല? ഇപ്പോ യുധിഷ്ഠിര മഹാരാജാവിന് വരുന്നില്ല. ഫലത്തിൽ അദ്ദേഹം സ്വയം ജഡനും ഉന്മത്തനുമായ ഒരു പരദേശിയെ പോലെ ഭാവിച്ചു. മാത്രമല്ല ഭൗതിക കാര്യങ്ങളെ കുറിച്ച് യാതൊന്നും തന്നെ ഉരിയാടിയതുമില്ല. വിശപ്പുണ്ടെന്നോ ദാഹമുണ്ടെന്നോ വേദനയുണ്ടെന്നോ ദുഃഖമുണ്ടെന്നോ ഒരു വാക്കുകൾ പോലും ആരുടെ വായിൽ നിന്ന് വന്നിരുന്നില്ല? യുധിഷ്ഠിര മഹാരാജാവിന്റെ വായിൽ നിന്ന് വന്നിരുന്നില്ല. തന്നെ എപ്പോഴും സഹായിച്ചു കൊണ്ടിരുന്ന തന്റെ സഹോദരന്മാരെയും അദ്ദേഹം ആശ്രയിച്ചിരുന്നില്ല. എല്ലാത്തിൽ നിന്നും പരിപൂർണ സ്വതന്ത്രനായ ഈ അവസ്ഥയെ പരിശുദ്ധമായ നിർഭയാവസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് നമ്മൾക്ക് ഒരു ദിവസം നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെന്ന് വെച്ചോളൂ, കുറച്ച് ദൂരത്തുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്, അവിടെ ഭക്ഷണം കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കും. എന്തെങ്കിലും കേടുവരാത്ത മരത്തുള്ള എന്തെങ്കിലും സാധനങ്ങൾക്ക് നമ്മൾ പാക്ക് ചെയ്തിട്ട് പോകും, അല്ലെ? കാരണം നമുക്ക് ഭയമാണ്, അവിടെ വിശന്നിരിക്കണല്ലോ എന്നുള്ള ഭയം. ഇവിടെ നിർഭയത്വം എന്ന് പറയുന്നത് എല്ലാത്തിൽ നിന്നുള്ള മോചനാണ്. വിശപ്പിനെ ഭയക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, കരരൂപത്തിലുള്ള ഏത് പദാർത്ഥവും കഴിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ വിശപ്പിനെ കുറിച്ച് ബോധം ചെയ്യുന്നില്ല. അപ്പൊ ഏതിനെ കുറിച്ചും എന്ത് വന്നു കഴിഞ്ഞാലും ഭഗവാൻ മാത്രം എന്നുള്ള ചിന്തയാണ്. അപ്പം അവിടെ വന്നു കഴിഞ്ഞിട്ട് അപ്പൊ എനിക്ക് എന്ത് സംഭവിച്ചാലും ഓക്കെയാണ്, ശരീരമാണ് പോകുന്നത് എന്നുള്ള ആ ഭാവത്തിലേക്ക് ആരെത്തിയിരുന്നു? യുധിഷ്ഠിര മഹാരാജാവ് എത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതിനെയാണ് പരിശുദ്ധമായ നിർഭയാവസ്ഥ. ഏതിനെയും ഭയമില്ല, കാരണം എല്ലാം ഭഗവാൻ നോക്കിക്കോളും, വരുന്നതൊക്കെ ഭഗവാന്റെ ഇഷ്ടമാണ് എന്നുള്ള ആ ഭാവം. ശ്ലോകം 44. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്തീചിം പ്രവിവേശാശാം ഗതപൂർവാം മഹാത്മഭിഃ
കൃതി ബ്രഹ്മ പരം ധ്യായൻ ആവർത്തേത യതോ ഗതഃ ഹരേ കൃഷ്ണ. ഉദീചിയും ഉത്തരദിക്കിൽ പ്രവിവേശ ആശ അവിടെ പ്രവേശിക്കാൻ ആഗ്രഹിച്ചവർ ഗതപൂർവം അദ്ദേഹത്തിന്റെ പൂർവികർ സ്വീകരിച്ച പാത മഹാ ആത്മഭിഹി മഹാത്മാക്കളാൽ ഹൃദയത്തിൽ ബ്രഹ്മ പരമോന്നതൻ പരം ദിവ്യോത്തമ പുരുഷനെ ധ്യായൻ നിരന്തരം ചിന്തിച്ച് ന ആവർത്തേത ദിനങ്ങൾ ചിലവഴിച്ചു യഥ എവിടെയെല്ലാം ഗതഹ പോയി. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തരം അദ്ദേഹം തന്റെ പൂർവികന്മാരും മഹാന്മാരും സ്വീകരിച്ച പാത സ്വീകരിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ ചിന്തയിൽ പൂർണ്ണമായും സ്വയം സമർപ്പിതനാകാൻ ഉത്തരദിശയിലേക്ക് യാത്ര ആരംഭിച്ചു. അപ്പൊ എന്താണ്, ആരോടും സംസാരിക്കാതെ എവിടേക്കാണ് പോകാൻ തുടങ്ങിയത്? സാധാരണ നമ്മൾ യാത്ര പണ്ടത്തെ ഏത് ഇതിലെടുത്ത് കഴിഞ്ഞാലും ഉത്തരദിശയിലേക്ക് പോയി എന്നാണ്. അപ്പൊ നാരദരും നമ്മൾ ഇതിനു മുമ്പ് കേട്ടു അല്ലെ, എന്നാണ് കൊച്ചുകുട്ടിയായിരുന്നപ്പോ ഭഗവാനെ കുറിച്ച് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരദിക്കിലേക്ക് പോയി എന്നാണ് നമ്മൾ പറയുന്നത്. ഉത്തരദിക്ക് എന്ന് പറയുന്നത് പൊതുവെ ഹിമാലയ സാനുക്കളിലെ അവിടെയാണ് പോയിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ തപസ് ചെയ്യാറ്, പണ്ടത്തെ രാജാക്കന്മാരൊക്കെ. അതുകൊണ്ട് ഉത്തരദിശയിലേക്ക് യാത്ര ആരംഭിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം എവിടെ പോയാലും അവിടെയൊക്കെ അങ്ങനെ ജീവിച്ചു പോന്നു. അപ്പൊ ആ യാത്രാമധ്യമൊക്കെ എങ്ങനെയാണ്, ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ ജീവിത ശൈലിക്ക്. ഖരപദാർത്ഥങ്ങളൊന്നും കഴിക്കില്ല. എന്തെങ്കിലും ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ലിക്വിഡ് ആയിട്ടുള്ള സാധനങ്ങള്, ദ്രവരൂപത്തിലുള്ള എന്തെങ്കിലും കഴിക്കും എന്നല്ലാതെ വേറെ ഒന്നും അദ്ദേഹം കഴിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ആരോടും സംഭാഷണവും ഇല്ല. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ പൂർവികന്മാരുടെയും ശ്രേഷ്ഠരായ ഭഗവത് ഭക്തരുടെയും കാലടികൾ പിന്തുടർന്നു എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. നാം മുമ്പ് പലതവണ വിവരിച്ചിട്ടുള്ളതുപോലെ ലോകത്തിലെ മുഴുവൻ ജനങ്ങളും, വിശേഷിച്ചും ആര്യവർത്തത്തിലെ നിവാസികൾ കർശനമായി അനുവർത്തിച്ചിരുന്ന വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി ഒരു നിശ്ചിത ജീവിതഘട്ടത്തിൽ എല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുന്നു. അപ്പൊ നമ്മളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ദ്വാപരയുഗം അവസാനിക്കുന്നത് വരയ്ക്കും ഇത് വളരെ കർശനമായിട്ട് പാലിച്ചു പോന്നിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ത്? വർണ്ണാശ്രമ വ്യവസ്ഥ. അപ്പൊ ഏത് വ്യവസ്ഥയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഒരു പ്രായം കഴിഞ്ഞാല് എന്ത് ചെയ്യും? വനവാസത്തിന് പോകും. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിലുള്ള വിദ്യാഭ്യാസവും പരിശീലനവുമാണ് പകർന്നു നൽകിയിരുന്നത്. അന്നത്തെ ഗുരുകുല വിദ്യാഭ്യാസങ്ങളില് ഇതാണ് അവരെ കറക്റ്റായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ ഏജ് വரைക്കും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളത്. അത് വളരെ ചിട്ടയോടുകൂടി തന്നെ എല്ലാവരും പാലിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെയുള്ള ആദരണീയനായ വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരത്തിനും സ്വഗേഹമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുവാനും എല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടതുണ്ട് അല്ലെ. അപ്പൊ മഹാരാജാവാണെങ്കിൽ പോലും ശുദ്ധഭക്തനാണെങ്കിൽ പോലും ഈ നിയമങ്ങളൊക്കെ പാലിക്കണം. അതായത് കുടുംബ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് എവിടേക്ക് പോകണം? ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തണം അല്ലെ. ഒരു രാജാവും അഥവാ ബഹുമാനീയനായ ഒരു വ്യക്തിയും ജീവിതാന്ത്യം വരെ ഗാർഹിക ജീവിതം തുടരുകയില്ല. എന്തുകൊണ്ടെന്നാൽ അത് ആത്മഹത്യാപരവും മാനവ ജീവിതത്തിന്റെ പരിപൂർണതയുടെ താല്പര്യത്തിന് വിരുദ്ധവുമാണ്. അതായത് നമ്മുടെ മാനവ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ആത്മീയ ലോകത്ത് എത്തുക, ഭഗവാന്റെ അപാതാര വിധങ്ങളിൽ എത്തുക എന്നുള്ളതാണ് അല്ലെ. അപ്പോ ജീവിതകാലം മുഴുവൻ ഭൗതികതയിൽ മുഴുകിയിട്ട് അതിനെ ആസ്വദിച്ചുകൊണ്ട് കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താല്പര്യത്തിന് എതിരാണ്. കാരണം അങ്ങനത്തെ ആൾക്കാർക്ക് ഒരിക്കലും ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട മനുഷ്യജനമാണ്. മൃഗങ്ങളൊക്കെ എങ്ങനെയാണ്? അവരും മരിക്കുന്നത് വരയ്ക്കും എന്താ അവസ്ഥ? മൃഗങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും അല്ലെ, നിദ്ര, മൈഥുനം ഇതെല്ലാം അവര് ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഭക്ഷണം എല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഒരു മൃഗജീവിതത്തിന് തുല്യമായിട്ടാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണെങ്കിൽ നമ്മൾ മരിക്കുന്നത് വരയ്ക്കും ഭൗതികതയിൽ മുഴുകുകയാണെങ്കിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഭൗതിക ബന്ധങ്ങളൊന്നും ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ എല്ലാവിധ കുടുംബ പ്രതിബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാനും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ സ്വയം 100% സമർപ്പിതൻ ആകാനുമായി ഏവർക്കും ഈ പദ്ധതി സദാ ശുപാർശ ചെയ്തിരിക്കുന്നു. ഇത് രാജാക്കന്മാർക്ക് മാത്രം ഉള്ളതല്ല, ബ്രാഹ്മണർക്ക് മാത്രമുള്ളതല്ല, ഇത് എല്ലാവർക്കും ഉള്ളതാണ് എന്നാണ് പറയുന്നത്. കാരണം ഇത് ആധികാരികമായ പാതയാകുന്നു. ഒരുവൻ നിശ്ചയമായും കുറഞ്ഞപക്ഷം ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിലെങ്കിലും ഭഗവാന്റെ ഭക്തനായി തീരണമെന്ന് ഭഗവത്ഗീത 18:62 ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലൊരു ആത്മാർത്ഥ ഭഗവത് ഭക്തൻ ഈ ഭഗവത് നിർദ്ദേശം സ്വതാൽപര്യാർത്ഥം നിശ്ചയമായും അനുവർത്തിക്കണം.
അപ്പൊ ഇതിനൊരു കമ്പൽഷൻ അല്ല. യുധിഷ്ഠിര രാജാവിനോട് ആരും പറഞ്ഞിട്ടില്ല പോയി വനവാസം ചെയ്യൂന്ന്. അദ്ദേഹം സ്വന്തം താല്പര്യാർത്ഥാണ് അല്ലെ. ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം വിട്ടെറിഞ്ഞ് ഭഗവാനെ ശരണാഗതി പ്രാപിക്കണം എന്നുള്ളതാണ്. ബ്രഹ്മപരം എന്നീ സവിശേഷ പദങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ സൂചിപ്പിക്കുന്നു. അസിതൻ, ദേവലൻ, രാധൻ, നാരദൻ, വ്യാസൻ എന്നീ മഹാപ്രാമാണികന്മാരുടെ പരാമർശങ്ങളെ ആധാരമാക്കി അർജുനൻ ഈ വസ്തുത ഭഗവത്ഗീതയിൽ 10, 12, 13 സമർത്ഥിച്ചിരിക്കുന്നു. അങ്ങനെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭവനം ഉപേക്ഷിച്ച്, ഇത് പരംബ്രഹ്മ പരംധാമ ശ്ലോകങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ചതുർശ്ലോകി ഭഗവത്ഗീതയിലത്തെ ആ 4 ശ്ലോകങ്ങൾക്ക് ശേഷം വരുന്നതാണ്. അങ്ങ് പരമദിവ്യോധപുരുഷനാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ പറയുന്ന ഭാഗമാണ്. അതിലത്തെ അടുത്ത ശ്ലോകം 13ാമത്തെ ശ്ലോകത്തിലാണ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഇതെല്ലാം ആരംഗീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു? നാരദനും ദേവലനും വ്യാസനെ പോലുള്ള ആരാണ്? മഹർഷി വര്യന്മാര് ഇത് സമർത്ഥിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് എന്നുള്ളത് അർജുനൻ ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ. അങ്ങനെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭവനം ഉപേക്ഷിച്ച് ഉത്തരദിക്കിലേക്ക് യാത്രയാകുന്ന സമയത്ത് തന്റെ പൂർവികന്മാരുടെയും എക്കാലത്തെയും ശ്രേഷ്ഠരായ ഭഗവത് ഭക്തരുടെയും പാത പിന്തുടർന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ ഹൃദയത്തിനുള്ളിൽ നിരന്തരം സ്മരിച്ചു. അപ്പൊ എന്താണ് പാത? ഭഗവാനെ ഹൃദയത്തിനുള്ളില് നിരന്തരം സ്മരിക്കുക എന്നുള്ളതാണ്. ഭൗതിക ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് പിന്നെ ആര് നടത്തുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് നടത്തുന്നത്. ശ്ലോകം 45. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നമോ ഭഗവതേ നമോ ഭഗവതേ വാസുദേവായ. സർവേ തമനു ജഗ്മൂർ. പ്രാതരാകൃത നിശ്ചയാഃ കലിനാ ധർമ്മമിത്രേണ ദൃഷ്ട്വാ സ്പൃഷ്ടാ പ്രജാഭുവി. ഹരേ കൃഷ്ണ. സർവേ അദ്ദേഹത്തിന്റെ അനുജന്മാരെല്ലാം തം അദ്ദേഹത്തെ നിർജഗ്മുഹു ജ്യേഷ്ഠനെ പിന്തുടർന്ന് ഭവനം ഉപേക്ഷിച്ചു. ഭ്രാതരഹ ഭ്രാതാക്കൾ, കൃതനിശ്ചയക തീരുമാനിച്ചുറച്ച്, കലിന കലിയുഗത്താൽ, അധർമ്മ അധർമ്മം, മിത്രേണ മിത്രത്താൽ, ദൃഷ്ട്വ നിരീക്ഷിച്ച്, സ്പൃഷ്ടാഹ ബാധിക്കപ്പെടുകയാൽ, പ്രജാഹ മുഴുവൻ പ്രജകളും, ഭൂവി ഭൂമിയിലെ. വിവർത്തന ശ്രീല പ്രപാദിക്ക് ജയ്. ഭുവനത്തിൽ ഉടനീളം കലിയുഗം ആഗതമായി കഴിഞ്ഞെന്നും തെറ്റിപ്പോയോ അല്ലെ? ഒരു പേജ് മാറിപ്പോയി അല്ലെ? നോക്കട്ടെ കേട്ടോ. 45. രാജ്യത്തിലെ പ്രജകൾ ഇതിനോടകം തന്നെ അധർമ്മ ബാധിതരായി കഴിഞ്ഞു എന്നും നിരീക്ഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരന്റെ അനുജന്മാർ ജ്യേഷ്ഠന്റെ പാത പിന്തുടരുവാൻ തീരുമാനിച്ചു. അപ്പൊ എന്താണ്? ജ്യേഷ്ഠൻ പോയില്ലേ, അപ്പം അനുജന്മാരും എന്താ ചെയ്യുന്നത്? അതേ പാത പിന്തുടരുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് അവർക്ക് മനസ്സിലായി? എന്താണ്? കലിയുഗം ആരംഭിച്ചു, എല്ലാ പ്രജകളും അധർമ്മ ബാധിതരായി കഴിഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ട് രക്ഷയൊന്നുമില്ല, നമ്മൾക്ക് എന്താ വേണ്ടത്? ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകണം എന്നുള്ളത് കൊണ്ട് ജ്യേഷ്ഠനെ അനുകരിച്ചുകൊണ്ട് ഇളയ സഹോദരന്മാരെല്ലാം അതേ പാത പിന്തുടരുവാനായിട്ട് തീരുമാനിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഇളയ സഹോദരന്മാർ മുൻപേ തന്നെ മഹാനായ ചക്രവർത്തിയുടെ വിനീത അനുവർത്തികളായിരുന്നു. അതായത് ജ്യേഷ്ഠൻ എന്താണ് ചെയ്യുന്നത് അത് തന്നെയാണ് ഒരു അനുവർത്തിക്കുക അല്ലെ ചെയ്തിരുന്നത്. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്തെന്ന് അറിയുന്നതിനെ കുറിച്ച് അറിയുവാൻ തക്കവണ്ണം പരിശീലനവും സിദ്ധിച്ചവരായിരുന്നു. അവർക്കും അറിയാം എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത്. എന്താണ്? ഭഗവത്നാമത്തിലേക്ക് തിരിച്ചു പോവുക അല്ലെ, നമ്മുടെ ആധ്യാത്മിക ജീവിതം ആരംഭിക്കുക എന്നുള്ളത്. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിൽ അവർ ജ്യേഷ്ഠന്റെ പാത പിന്തുടരുവാൻ തീരുമാനിച്ചു. സനാതന ധർമ്മം അനുസരിച്ച് ഒരുവൻ തന്റെ ജീവിതത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിച്ച് സ്വയം ആത്മസാക്ഷാത്കാരത്തിൽ നിരതനാകണം. അതാണ് 50 വയസ്സാണ് കേട്ടോ കണക്ക്. 50 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു ഗൃഹസ്ഥ ജീവിതം പാടില്ല എന്നുള്ളതാണ് അന്നത്തെ നിയമം അനുസരിച്ച്. പക്ഷെ സ്വയം എന്തിൽ വ്യാപൃതരാകണം എന്ന ചോദ്യത്തിന് ഉത്തരം എപ്പോഴും നിശ്ചയിക്കപ്പെട്ടിരിക്കുകയില്ല. പലപ്പോഴും വിരമിച്ച വ്യക്തികൾ ജീവിതത്തിന്റെ അവസാന ദിവസങ്ങളിൽ തങ്ങൾ എങ്ങനെ നിരതരായിരിക്കണം എന്നതിനെ കുറിച്ച് വിഹ്വലരാകുന്നു. ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മൾ വിട്ടുകഴിഞ്ഞാലും അടുത്തത് എന്താണ് ചെയ്യണ്ടേ എന്നുള്ളൊരു
ബോധം നമ്മൾക്ക് ഉണ്ടാവണം അല്ലെ. പലർക്കും അത് ഉണ്ടാവില്ല, അതുകൊണ്ട് ടെൻഷൻ വരും എന്നാണ് പറയുന്നത്. ഇവിടെ പാണ്ഡവന്മാരെ പോലുള്ള പ്രാമാണികന്മാർ ഒരു നിർണയം നൽകിയിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ അനുകൂലമായ രീതിയിൽ പുഷ്ടിപ്പെടുത്തുന്നതിൽ അവരെല്ലാം സ്വയം നിരതരായി. അപ്പൊ എന്താണ് ഈ 50 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ജീവിക്കണം, ഭക്തിയോടെ ജീവിക്കണം എന്നുള്ളതാണ്. ഭൗതിക കാര്യങ്ങളൊക്കെ മക്കൾക്ക് വിട്ടുകൊടുക്കണം. അവരവരെ പിന്നെ അവരെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം. അവർ ജോലിക്ക് പോകുമ്പോൾ അവർക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവരെ പേരക്കുട്ടികൾ വരുമ്പോൾ അവരെ നോക്കണം, അവരെ ഹോംവർക്ക് എഴുതിപ്പിക്കണം, അവരെ കുളിപ്പിക്കണം. ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ മുഴുകാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ എങ്ങനെയാ പോവുക? ഒരു മൃഗതുല്യമായിട്ടാണ് പോവാന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടാവില്ല നമ്മുടെ ജന്മത്തിനാന്ന്. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് അത് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യേണ്ടെന്നല്ല, അത് ചെയ്യുന്നതോടൊപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യണം? കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി ചെലവഴിക്കണം, ഭക്തി സേവനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം എന്നുള്ളതാണ്. ശ്രീധരസ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് അനേകം വ്യക്തികൾ ധരിച്ചിരിക്കുന്നത് പോലെ ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങൾ അഥവാ കാമ്യകർമ്മങ്ങൾ, താത്വിക ഊഹാപോഹങ്ങൾ, മോക്ഷം എന്നിവ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമല്ല. അപ്പൊ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താ വേണ്ടത്? നമ്മൾക്ക് കിട്ടേണ്ടത് എന്തൊക്കെയാണ്? നല്ല പൈസ വേണം, നല്ല ബഹുമാനം വേണം അല്ലെ. ധർമ്മം, അതായത് നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾക്ക് നല്ല ബഹുമാനങ്ങളൊക്കെ വേണം. അത് കഴിഞ്ഞ് പിന്നെ എന്താ വേണ്ടത്? മോക്ഷം വേണം. അതായത് ഇതിനേക്കാൾ നല്ല സ്ഥലത്തേക്ക് പോകണം ഇനി ഈ ജന്മം കഴിഞ്ഞാല്. അപ്പൊ ഇതെന്ന് പറയുന്നത് ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം എന്താണ്? ആ ലക്ഷ്യം വെച്ച് നമ്മൾ നീങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എവിടേക്ക് തന്നെ വരണം? ഈ ഭൂമിയിലേക്ക് തന്നെ വരണം. വീണ്ടും ഒരു ഭൗതിക ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും നമ്മൾ ABCD ആദ്യം തൊട്ട് തുടങ്ങണം അല്ലെ. അവയെല്ലാം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്തെന്ന് അറിയാത്തവർ ഏറെക്കുറെ പരിശീലിക്കുന്നു. ജീവിതത്തിലെ ആത്യന്തിക ലക്ഷ്യം എന്തെന്ന് ഭഗവത്ഗീത 18:65 ഭഗവാൻ സ്വയം മുമ്പേ തന്നെ അരുളി ചെയ്തിരിക്കുന്നു. ഏതാണ് ആ ശ്ലോകം എന്ന് ഓർമ്മയുണ്ടോ? മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശിഷ്ട്യത്തെ പ്രതിജാനേ പ്രയോസിമേ എന്നുള്ള ശ്ലോകമാണ് കേട്ടോ. അപ്പൊ ഇത് 9:34 തോന്നുന്നു. ഇതിന്റെ ഒരു അവസാനത്തെ 2 വരി മാത്രം വ്യത്യാസമായിട്ട് വരും. മാമേ വൈശിഷ്ട്യ യുക്തൈവം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വരിക ആ ശ്ലോകം. അപ്പൊ ജീവിതത്തിലെ ആത്യന്തിക ലക്ഷ്യം എന്തെന്ന് ഭഗവത്ഗീത 18:65 ഭഗവാൻ സ്വയം മുമ്പേ തന്നെ അരുളി ചെയ്തിരിക്കുന്നു. യാതൊരുവിധ ശങ്കയും കൂടാതെ അത് അനുവർത്തിക്കത്തക്ക വിധം ബുദ്ധിമാന്മാരായിരുന്നു പാണ്ഡവർ. അപ്പൊ പാണ്ഡവന്മാർ എന്താ ചെയ്തത്? എല്ലാം മാമേ വൈഷി സത്യത്തെ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്തത്. ബുദ്ധിയും എല്ലാ കാര്യങ്ങളും, അതായത് ബാക്കി എല്ലാ ഭൗതിക ജീവിതങ്ങളിൽ നിന്നും തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് ഭഗവാന്റെ ചിന്തയിൽ മാത്രമായിട്ടാണ് അവരുണ്ടായിരുന്നത്. ഏത് ഭൗതിക ആഗ്രഹങ്ങളില്ലാതെ ഇവൻ ഭക്ഷണം പോലും ഉപേക്ഷിച്ചുകൊണ്ട്. ഇതാണ് എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ ഒരു സെക്കൻഡ്, ഇത് തന്നെയാണ്. ഇനി അടുത്ത ശ്ലോകം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. തേ സാധു കൃത സർവാർത്ഥ ജ്ഞാത്വാത്യന്തികമാത്മനഃ മനസാ ധാരയാമാസുർ വൈകുണ്ഠചരണാംബുജം. ഹരേ കൃഷ്ണ. തേ അവരെല്ലാവരും സാധുകൃത ഒരു സാധുവിനെ യോജിച്ച വിധം മേന്മയുള്ളതൊക്കെയും നിർവഹിച്ച ശേഷം സർവ അർത്ഥാഹ യോഗ്യമായതെല്ലാം ഉള്ളടക്കിയ ജ്ഞാത്വ അത് ശരിക്കും മനസ്സിലാക്കി ആത്യന്തികമായ ആത്മനഃ ജീവാത്മാവിന്റെ മനസ്സിനുള്ളിൽ ധാരയാം ആസു അഭംഗുരമായി നിർത്തി വൈകുണ്ഠാധിപതിയായ ഭഗവാൻ ആത്മീയ ലോകത്തിന്റെ നാഥൻ ചരണാംബുജം പാദപത്മങ്ങൾ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അവരെല്ലാവരും ധാർമ്മിക തത്വങ്ങളെല്ലാം നിർവഹിച്ചവരാണ്. തത്ഫലമായി എവരുടെയും പരമലക്ഷ്യം ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളാണെന്ന് അവർ ശരിയായി നിർണയിച്ചു. ആകയാൽ അവർ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നിർവിഘ്നം ധ്യാനിച്ചു. അപ്പൊ അവർ ആരെയാണ് ധ്യാനിച്ചിരുന്നത്? ഭഗവാന്റെ മുഖപത്മങ്ങളെയല്ല. എന്താണ് ധ്യാനിച്ചിരുന്നത്? പാതാരവിന്ദങ്ങളെ. ഒരു സേവക രൂപത്തിലാണ് ആലോചിക്കണം. ഒരു ശുദ്ധഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ പാദങ്ങളിൽ എത്താനാണ്, ആ പാദങ്ങളിൽ ഒരു ചെറിയ പൊടിയാവാനാണ് ആഗ്രഹിക്കുക എന്നുള്ളതാണ് ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീത 7:28 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
പൂർവ്വജന്മങ്ങളിൽ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്കും സർവ്വവിധ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തവർക്കും മാത്രമേ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുകയുള്ളൂ. പാണ്ഡവർ ഈ ജന്മത്തിൽ മാത്രമല്ല പൂർവ്വജന്മങ്ങളിലും സദാ പരമമായ പുണ്യപ്രവൃത്തി നിർവഹിച്ചു പോന്നിരുന്നതിനാൽ അവർ എല്ലാവിധ പാപഫലങ്ങളിൽ നിന്നും എപ്പോഴും വിമുക്തരാണ്. എങ്ങനെയാണ് പൂർവ്വജന്മങ്ങളിലും സദാ പരമമായ പ്രവൃത്തി അവരെ നിർവഹിച്ചു എന്ന് പറയാൻ പറ്റുക? കാരണം ഭഗവാന്റെ കൂടെ വന്നവരൊക്കെ ആരാണ്? ഭഗവാന്റെ പാർഷദന്മാരാണ്. അതുകൊണ്ട് പുണ്യപ്രവൃത്തികളാണ് അവർ ചെയ്തിട്ടുണ്ടാവുക അല്ലെ. ആയതിനാൽ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അവർ മനസ്സിനെ ഏകാഗ്രമാക്കിയത് തികച്ചും ഉചിതമാകുന്നു. ശ്രീ വിശ്വനാഥ ചക്രവർത്തിയുടെ അഭിപ്രായം അനുസരിച്ച് പാപഫലങ്ങളിൽ നിന്നും വിമുക്തരാകാത്ത വ്യക്തികൾ ധർമ്മ അർത്ഥ കാമ മോക്ഷ തത്വങ്ങൾ സ്വീകരിക്കുന്നു. ഇപ്പോൾ നമ്മൾ അതിലാണുള്ളത് അല്ലെ. നമ്മൾക്ക് എന്ത് വേണം? പണം വേണം, നന്നായി ജീവിക്കണം. അതാണ് ധർമ്മ അർത്ഥ കാമ മോക്ഷ തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെ 4 പുരുഷാർത്ഥങ്ങൾ എന്നാണ് പറയുക. അപ്പൊ ശരിക്കും വേണ്ട പഞ്ചമ പുരുഷാർത്ഥം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് വേണ്ടത് പഞ്ചമ പുരുഷാർത്ഥാണ്. അത് എന്താണ്? കൃഷ്ണപ്രേമം. പഞ്ചമ പുരുഷാർത്ഥം എന്ന് പറയുന്നത് കൃഷ്ണപ്രേമമാണ്. ഭഗവാന്റെ പ്രേമം ലഭിക്കുക, ഭഗവാന്റെ ഭക്തരാവുക എന്നുള്ളതാണ് കേട്ടോ. അതാണ് നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത്. പഞ്ചമ പുരുഷാർത്ഥം ലഭിക്കുക എന്നുള്ളതാണ്. അതാണ് കൃഷ്ണപ്രേമം. അത് നമ്മൾ പ്രയോജന എന്ന് പറയൂലേ, സംബന്ധാഭിധേയ പ്രയോജനം എന്താണ്? കൃഷ്ണപ്രേമം ലഭിക്കുക, നമ്മൾ ശുദ്ധഭക്തന്മാരായി തീരുക, ആത്മീയധാമത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. ധർമ്മ അർത്ഥ കാമമോക്ഷ തത്വങ്ങൾ സ്വീകരിക്കുന്നു. മുകളിൽ പ്രസ്താവിച്ച 4 തത്വങ്ങളാൽ ദൂഷിതരായ വ്യക്തികൾക്ക് ആത്മീയ ലോകത്തിലെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ എളുപ്പം സ്വീകരിക്കാൻ കഴിയുകയില്ല. അവർക്ക് എവിടെ വരെ പോവാം? മാക്സിമം ബ്രഹ്മജ്യോതി വരയ്ക്കേ പോകാൻ പറ്റുള്ളൂ. അതിന് മേലെ പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. ബ്രഹ്മജ്യോതിയിൽ വന്നു കഴിഞ്ഞാലും താഴെ വീഴുന്നതിന്റെ ചാൻസ് ഉണ്ട് അല്ലെ, അവിടെ ആക്ടിവിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട്. വൈകുണ്ഠ ലോകം ഭൗതിക ആകാശത്തിനുമപ്പുറം അതിവിദൂരമായി സ്ഥിതി ചെയ്യുന്നു. ഭൗതിക ലോകം ദുർഗാദേവിയുടെ അഥവാ ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ അധീനതയിലാണ്. അതേസമയം വൈകുണ്ഠ ലോകം ഭഗവാന്റെ സ്വകീയ ശക്തിയിലാണ് പരിപാലിക്കപ്പെടുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? അന്തരംഗ ശക്തിയാണ് ഈ സ്വകീയ ശക്തി എന്ന് പറയുന്നത് കേട്ടോ. വൈകുണ്ഠ ലോകം ഭഗവാന്റെ ഏത് ശക്തിയിലാണുള്ളത്? സ്വകീയ ശക്തിയിലാണ് ഉള്ളത്. അതായത് ഭഗവാന്റെ സ്വയം സ്വരൂപമാണ് ആ ശക്തി എന്ന് പറയുന്നത്. മായ എന്ന് പറയുന്നതോ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അത് ഭഗവാന്റെ ഗുണങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എല്ലാ ദോഷങ്ങളും വരുന്നതാണ് അല്ലെ ആ 3 ഗുണങ്ങൾ എന്ന് പറയുന്നത്, സത്വഗുണ രജോ ഗുണ തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ അത് വന്നിട്ട് ആരെ കസ്റ്റഡിയിലാണുള്ളത്? ദുർഗാദേവിയുടെ കസ്റ്റഡിയിലാണ് അതുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക ലോകം ദുർഗാദേവിയുടെയാണ്. അപ്പൊ വൈകുണ്ഠ ലോകം ഭഗവാന്റെ അന്തരംഗ ശക്തി എന്നാണ് പറയുക. അപ്പം അതില് പ്ലഷർ പ്രൊട്ടക്സ് എന്താണ് ക്ലാദിനി ശക്തി എന്ന് പറയുന്നതാണ് രാധാറാണി ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മളുടെ ആനന്ദം, നമ്മൾക്ക് കിട്ടുന്ന ശാശ്വതമായ ആനന്ദം എന്ന് പറയുന്നത് ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്? രാധാറാണിയായിട്ടാണ്. അതാണ്. ഇപ്പൊ നമ്മൾ പൊതുവെ പറയില്ലേ അപരാധം ചെയ്യാൻ പാടില്ല. ഈ അപരാധം എന്നുള്ള വേർഡ് എവിടുന്ന വന്നിട്ടുള്ളത്? രാധയെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. രാധാദേവിയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയെ മാറ്റി നിർത്തിയിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താതെ ചെയ്യുന്ന ഏത് കാര്യങ്ങളും എന്താണ്? അപരാധമാണ്. അതുകൊണ്ടാണ് തെറ്റ് ചെയ്യുമ്പോൾ അതിന് അപരാധം എന്നുള്ള പേര് വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ രാധാദേവി ഇല്ല, ഭക്തി ഇല്ല. ഭഗവാനോടുള്ള ശുദ്ധഭക്തി എന്ന് പറയുന്നത് ആരാണ്? രാധാദേവി തന്നെയാണ് അതിന്റെ മാതൃക അല്ലെ. അപ്പൊ ആ രാധാദേവിയുടെ കാരുണ്യാണ് നമ്മളിലുള്ളത്. നമ്മൾക്ക് ഭക്തി ലഭിക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മൾക്ക് എപ്പോഴും ശാശ്വതമായ ആനന്ദം ലഭിക്കുമ്പോൾ, ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട് നമുക്ക് ആനന്ദം ലഭിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് ആരുടെ അനുഗ്രഹമാണ്? രാധാദേവിയുടെ അനുഗ്രഹമായിട്ടാണ് സാധാരണ പറയുക കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്ത ശ്ലോകം നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. സമയമായില്ലേ? 54. ഓക്കെ. ഹരേ കൃഷ്ണ. 1 മിനിറ്റ് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ വച പരിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വിഷ്ണുവൃന്ദിക്ക് ജയ്, പ്രഭാതിക്ക് ജയ്, ഗുരു മഹാരാജ് की जय, ഗൗരി പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ.